അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് കാഷ്യൂ ആണ്. ഇത് ആവശ്യത്തിനുള്ള എടുക്കുക. പിന്നെ ഇത് സ്ട്രോബെറി ക്രഷാണ്, അതും. പിന്നെ കോൺഫ്ലക്സ്, പിന്നെ യോഗേർട്ട്. ഇത് സ്ട്രോബെറി ഫ്ലവർ ആട്ടോ. പിന്നെ ആപ്പിള്, നല്ല ഒരു ആപ്പിള് നല്ല രീതിയിൽ ചെറുതാക്കി അരിഞ്ഞത്. പിന്നെ ഐസ്ക്രീം, അത് നല്ല രീതിയിലൊന്ന് അലിഞ്ഞിട്ടുള്ളതാവണം, ഇല്ലെങ്കിൽ നമ്മൾ പുള്ള ചെയ്യുമ്പോൾ അത് അവിടെ സ്റ്റക്കാവും. അപ്പോൾ ഏകദേശം ഈ ഒരു വലുപ്പത്തിൽ വേണം നമ്മൾ നമ്മളെ ഈ കുടുങ്ങിയപ്പിന് യൂസ് ചെയ്യേണ്ട അത് ഉണ്ടാക്കാൻ. എനിക്ക് എന്താണ് പറയാനൊന്നും അറിയില്ല. ഇപ്പം ആദ്യമായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് മിക്കി മിക്സിൻ്റെ സ്ട്രോബെറി യോഗേർട്ടാണ്. ഇത് നമ്മൾ ഒരു ബോളിലേക്ക് മാറ്റിയിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് സ്ട്രോബെറി ഫ്രൂട്ട് ക്രഷ് അത് യൂസ് ചെയ്യുക. അതാണ് ഞാൻ നേരത്തെ കാണിച്ചത്. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തന്നെ കേട്ടോ. ഇനി നമുക്ക് ബെറിയത്ത് നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഫസ്റ്റ് നമുക്ക് കോൺഫ്ലക്സ് ഇടാം. നല്ലൊരു കട്ടിയിൽ തന്നെ നമുക്ക് കോൺഫ്ലക്സ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഐസ്ക്രീം നല്ല രീതിയിൽ അലിഞ്ഞത്, എന്നുവെച്ചാൽ വല്ലാതെ അലിയരുത്, ആവശ്യത്തിന് അലിഞ്ഞത്, അത് നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. ആ ഒരു കോൺഫ്ലക്സ് മൊത്തം കവർ ചെയ്തിട്ട് വേണം കേട്ടോ ഇടാൻ. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ആപ്പിള് സ്ലൈസ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. അതും കുറച്ച് തിക്കിലിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ആ മിക്സഡ് യോഗർട്ട് നമ്മൾ സ്ട്രോബെറി ക്രഷും ഇതൊക്കെ ഇട്ട് മിക്സ് ചെയ്തത് നമുക്കിതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ആ ഒരു ആപ്പിൾ കവർ ചെയ്യുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം. ആ ഒരു ആപ്പിൾ കവർ ചെയ്യുന്ന രീതിയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ കാഷ്യൂസ് ഇട്ട് കൊടുക്കാം. ഞാൻ നിങ്ങളിത് ഫുള്ള് ഫില്ല് ചെയ്യണ്ട, ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് കുറേയൊക്കെ ഒന്ന് ഫില്ല് ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ ചെറിയ പ്രോബ്ലംസൊക്കെ ഉണ്ടായിരുന്നു, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ സ്ട്രോബെറി ക്രഷ് ഒന്ന് ആ ഒരു ടേസ്റ്റ് ഇട്ടാൽ മതി. ഇത് തന്നെ നമുക്ക് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യാം. അതിനെ കുറച്ചും കൂടി ഐസ്ക്രീം ഇട്ടിട്ട് സെറ്റ് ചെയ്യാം. ഇപ്പം ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാനത് പുള്ള് ചെയ്യാണ്. ഞാൻ കുറേ ഫില്ല് ചെയ്തതുകൊണ്ട് അതിൻ്റെ കുറച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ബാക്കിയുള്ളതൊക്കെ കറക്റ്റിന് വന്നിട്ടുണ്ട്. പിന്നെ എനിക്കിതിൻ്റെ ഫോട്ടോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാനിത് ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ള ആ ഒരു ക്യൂരിയസിറ്റിയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം വീഡിയോ എടുത്തു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye-bye.